മതി. വാക്കുകൾ കൊണ്ടുള്ള നിന്റെ മായാജാലങ്ങൾ. ഞാനാരാണ്? ദൈവമല്ലല്ലോ നിന്റെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുവാൻ. നീ എൻ്റെ ആത്മാവിൻ്റെ സ്ത്രീരൂപമാണ്, പ്രണയത്തിൻ്റെ ആത്മാവുള്ള എൻ്റെ സ്ത്രീരൂപം. ഞാൻ നിന്റെ പ്രണയിനിയാണ്, സ്നേഹമാണ്, എന്നാൽ ശരീരമല്ല. ശരീരമില്ലാത്ത പ്രണയം എനിക്ക് ആവശ്യമില്ല. നിന്നെ കാണാതിരിക്കാൻ എനിക്കാവുന്നില്ല. പുകച്ചുറ്റിയ നിന്റെ കണ്ണുകൾ, വലിഞ്ഞു മുറുകിയ നിന്റെ മുഖം, സംഗീതം പോലെ ചലിക്കുന്ന നിന്റെ കൈവിരലുകൾ, നിന്റെ സാമീപ്യം ഉപേക്ഷിക്കുവാൻ എനിക്കാവുന്നില്ല. നിനക്ക് ക്യാൻവാസിനോടും വർണ്ണങ്ങളോടുമാണ് പ്രണയം. ഞാനൊരു ഉപകരണം മാത്രം. ചരിത്രം ആർക്കും മാപ്പ് നൽകില്ല. സംസ്കൃതികൾക്ക് മേൽ മതാന്ധതയുടെ താണ്ഡവം. മതങ്ങൾ മനുഷ്യകുലം മുടിക്കും. എല്ലാ ദുരന്തങ്ങളും ഞാൻ തന്നെയല്ലേ പേറുന്നത്? എല്ലാ അധിനിവേശങ്ങളുടെയും കലാപങ്ങളുടെയും ഇര ഞാൻ തന്നെയല്ലേ? ശരീരം കൊണ്ട് യജമാനാണ് ഞാൻ. ആപ്പിൾ മരത്തിനു ചുവട്ടിൽ വെച്ച് നിന്നെ ഞാൻ ഉണർത്തി. അവിടെ വെച്ച് നിന്റെ അമ്മ ഈറ്റുനോവ് അനുഭവിച്ചു. എന്നെ ഒരു മുദ്ര പോലെ നിന്റെ ഹൃദയത്തിലും ഒരു മുദ്ര പോലെ നിന്റെ കരത്തിലും ധരിക്കൂ. പ്രേമം മരണത്തെ പോലെ ശക്തവും ജാരശങ്ക കുഴിമാടത്തെ പോലെ കഠിനവുമല്ലോ. അതിന്റെ ജ്വാലകൾ അഗ്നിജ്വാലകളാണ്, അത്യുഗ്രമായ തീനാളം. ജലരാശിക്ക് പ്രേമത്തെ കെടുത്താനാവില്ല, പ്രളയത്തിന് അതിനെ മുക്കിക്കൊല്ലാനുമാവില്ല. ഒരുവൻ പ്രേമത്തിനു വേണ്ടി തന്റെ ഭവനത്തിലെ മുതലെല്ലാം നൽകിയാലും അത് തൃണതുല്യം. നിന്റെ ചാഞ്ചാട്ടങ്ങളും വിഹ്വലതകളും ഞാൻ അറിയുന്നു. ഒരേകാധിപതിയുടെ അഹങ്കാരം. നദീതട സംസ്കാരങ്ങൾ പുഷ്ടിപ്പെട്ട പ്രദേശങ്ങളാണിത്. മഹത്തായ സംസ്കാരങ്ങളുടെ പിള്ളത്തൊട്ടിൽ. നീ ശാന്തനായിരിക്കെ. ലോകത്തിന്റെ ക്രൂരതകൾ ഇനിയും നിനക്ക് കാണേണ്ടതായിട്ടുണ്ട്. നിനക്കറിയാമോ, കഴിഞ്ഞ കുറേ വർഷമായി ഞാൻ ചിത്രങ്ങൾ വരയ്ക്കുന്നു. ഈ ചിത്രങ്ങൾക്കൊക്കെ എന്തെങ്കിലും മൂല്യമുണ്ടോ എന്ന് എനിക്കറിയില്ല.
മുലപ്പാൽ കിട്ടാൻ കരയുന്ന ഒരു കുട്ടിയാണ് നീ. അതെ, ഞാൻ കുട്ടിയാണ്. നിനക്ക് ഞാൻ എന്താണ് നൽകേണ്ടത്? ഈ പ്രണയം ശാശ്വതമാക്കാൻ എൻ്റെ ശരീരത്തിൻ്റെ ഏത് ഭാഗമാണ് നിനക്ക് വേണ്ടത്? ആകാശത്തു നിന്നും മാലാഖമാർ ഇറങ്ങി വരും. അവർ പാട്ടുകൾ പാടും. അവർ മഞ്ചലിലേറ്റി എന്നെ കൊണ്ടുപോകും. പക്ഷേ ഞാനെങ്ങും പോകില്ല. എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കണം, നിന്റെ ചൂടിൽ.